കൊമാൽ സച്ചീവസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മെത്തനോളജി ആൻഡ് പേഴ്സ്പെക്റ്റീവ്സ് ഓഫ് ബിസിനസ് എഡ്യൂക്കേഷൻ തേർഡ് മൊഡ്യൂളിലെ നെക്സ്റ്റ് ഒരു പോർഷനാണ്. തേർഡ് മൊഡ്യൂളിൻ്റെ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് മൊഡ്യൂളിൻ്റെയും സെക്കൻഡ് മൊഡ്യൂളിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ക്ലാസ്സുകൾ കാണുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ബിസിനസ് എൻവയോൺമെൻറ്. ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ അനാലിസിസ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പം ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണെന്നൊക്കെയുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണ്, ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സും ഉണ്ട്. ഇൻറ്റേർണലിയും അതുപോലെ തന്നെ എക്സ്റ്റേർണലിയും ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സും ഉണ്ട്. അപ്പം ഇതിനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ബിസിനസ്സിൻ്റെ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണ് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ബിസിനസ് എൻവയോൺമെൻറ്റ് പ്രധാനമായിട്ടും അഞ്ചായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. എക്കണോമിക്കൽ, സോഷ്യല്, പൊളിറ്റിക്കൽ, ലീഗൽ, ടെക്നോളജിക്കൽ, ഇങ്ങനെ അഞ്ചായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം കൂടെ അഡീഷണലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ എൻവയോൺമെൻറ്റും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, അപ്പോൾ മൊത്തത്തിൽ ഏഴെണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? എക്കണോമിക്കൽ, സോഷ്യല്, പൊളിറ്റിക്കൽ, ലീഗൽ, ടെക്നോളജിക്കൽ, ഫിസിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേരുന്നതാണ് ഒരു ബിസിനസ്സിൻ്റെ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഡയമെൻഷൻസ് ഓഫ് ബിസിനസ് എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ബിസിനസ് എൻവയോൺമെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ചോദിച്ചാലും ഈ രീതിയിലാണ് എഴുതേണ്ടത്. ഇങ്ങനെ ഫ്ലോ ചാർട്ടൊക്കെ വരച്ചിട്ടാൽ അത് മാർക്ക് കിട്ടാനുള്ള കൂടുതലൊരു മാർഗ്ഗമാണ്. ഇങ്ങനെ ചാർട്ടുകളൊക്കെ വരച്ചിരുന്നത് അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സാമുകൾ എഴുതാനുള്ള. ഇനി നമുക്ക് ഓരോ എൻവയോൺമെൻറ്റ് എന്താണെന്നുള്ളതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ലീഗൽ എൻവയോൺമെൻറ്റ് എന്നാണ്. ലീഗൽ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എന്താണ്, ലീഗലിയാണ് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലീഗലായിട്ടുള്ള ബിസിനസ്സുകൾ മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ, കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ പാടുള്ളൂ. അപ്പം ബിസിനസ്സിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ബിസിനസ് സ്റ്റാർട്ടഡ് ആൻഡ് ഓപ്പറേറ്റഡ് ഒൺലി വിത്തിൻ ദ ഫ്രെയിം വർക്ക് ഓഫ് എ ലീഗൽ സിസ്റ്റം. ഒരു ലീഗൽ സിസ്റ്റത്തിൽ തന്നെയാണ് ബിസിനസ് എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നതും. ഒരുപാട് ലീഗൽ ഫ്രെയിം വർക്കുകൾ നടക്കുന്നുണ്ട്. പ്രൊമോഷൻസ്, റെഗുലേഷൻസ്, ബിസിനസ് ഹെൽത്തി ലൈൻസ്, അതുപോലെ തന്നെ ബിസിനസ്സിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഒരു ബിസിനസ് കണ്ടക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എൻവയോൺമെൻറ്റ് എന്താണ്, ലീഗൽ എൻവയോൺമെൻറ്റ്. ലീഗലി ഉള്ള ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തിരിക്കണം, നോക്കിയിരിക്കണം. ഏതൊക്കെയാണെന്ന് പറയുമ്പം അഡ്വർടൈസ്മെൻറ്റ്, ആൽക്കഹോളിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ സിഗരറ്റിൻ്റെ, ഇങ്ങനെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് നടത്തുമ്പോഴും അവിടെ അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ്, മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. അല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് നടത്തുമ്പം ഇപ്പോൾ ഒരു സിനിമയിലൊക്കെ ഇപ്പോഴെന്താണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നൊരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു ഭാഗമാണെങ്കിൽ താഴെ എഴുതിയിട്ടിരിക്കുന്നതാണ് സീറ്റ് ബെൽറ്റ് ധരിക്കണം. അല്ലെങ്കിൽ ഹെൽമെറ്റ് ഉപയോഗിക്കാതെ പോകുമ്പം, സ്കൂട്ടർ ബൈക്കാണ് ഓടിക്കുന്നതെങ്കിൽ അവിടെ എഴുതി കാണുമെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുന്നത് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ബിസിനസ്സിൽ ഫോളോ ചെയ്ത് പോകേണ്ടതാണ്. അതാണ് ഫസ്റ്റ് ലീഗൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഫിസിക്കൽ എൻവയോൺമെൻറ്റാണ്. ഫിസിക്കൽ എൻവയോൺമെൻറ്റിൽ നമുക്ക് ജോഗ്രഫിക്കൽ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് എന്നും പറയാം. എന്താണ് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് എന്താണ്? ക്ലൈമറ്റ് ചേഞ്ച്, അല്ലെങ്കിൽ വെതർ എങ്ങനെയാണ്, നാച്ചുറൽ റിസോഴ്സസ്, ഇങ്ങനെയുള്ള എല്ലാ കണ്ടീഷൻസും നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫിസിക്കൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ബിസിനസ്സിൻ്റെ അഫക്റ്റ് ചെയ്യുന്ന നാച്ചുറലിയും അതുപോലെ തന്നെ ചേഞ്ചസ് ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഫിസിക്കൽ എൻവയോൺമെൻറ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഫിസിക്കൽ എൻവയോൺമെൻറ്റിൽ വരുന്ന ക്ലൈമറ്റ് കണ്ടീഷൻസ് വരും, എക്കോളജിക്കൽ സിസ്റ്റം അഫക്റ്റ് ചെയ്യും, അഗ്രികൾച്ചർ, അതുപോലെ കൊമേഴ്സിൽ അതർ നാച്ചുറൽ റിസോഴ്സസ്, അതുപോലെ തന്നെ പൊല്യൂഷൻ. നമ്മൾ പൊല്യൂഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് ബിസിനസ്സിൻ്റെ. ഇനി നിങ്ങൾ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസിലൊക്കെ ടൈപ്സ് ഓഫ് പൊല്യൂഷനൊക്കെ ഇനി പഠിക്കും. ഏതൊക്കെ ഫോർത്ത് മൊഡ്യൂളിലൊക്കെ പൊല്യൂഷനും ടൈപ്സ് ഓഫ് പൊല്യൂഷനൊക്കെ തേർഡോ ഫോർത്തോ മൊഡ്യൂളിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്, ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ബിസിനസ്സിന് പൊല്യൂഷൻ ഉണ്ടാവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ രീതിയിൽ ചെയ്താൽ നമുക്ക് പൊല്യൂഷൻ ഒഴിവാക്കാൻ പറ്റും, സൊസൈറ്റിയിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മുടെ ബിസിനസ്സിലെ വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ നോക്കിയിരിക്കണം. ഇതിനെയാണ് നമ്മൾ ഫിസിക്കൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ് വൺ ഫിനാൻഷ്യലാണ്, ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ്. ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ബിസിനസ്സിന് ചുറ്റും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതൊരു ബാങ്ക് ആവാം, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആവാം, ബാങ്കിങ് പോളിസീസ് ആവാം, സർവീസസ് ആവാം. ഇതിനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റിൽ വേരിയസ് ഫാക്ടേഴ്സ് ഉണ്ട്. ഏതൊക്കെയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, ഫിനാൻഷ്യൽ പോളിസീസ് ഉണ്ട്, ഫിനാൻഷ്യൽ സിസ്റ്റം ഉണ്ട്, ഫിനാൻഷ്യൽ സെക്ടേഴ്സ് ഉണ്ട്. അപ്പം ഒരു ഓർഗനൈസേഷന് ചുറ്റും വരുന്ന, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് ചുറ്റും വരുന്ന ബാങ്കിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോട് ചേർത്തിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റും ഒക്കെ ആണല്ലോ, ഏതൊക്കെ വരും? ക്യാപിറ്റൽ മാർക്കറ്റ് വരും, ബാങ്കിങ് സിസ്റ്റം വരും, സെക്യൂരിറ്റി മാർക്കറ്റ് വരും, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോട് ചേരുന്നതിനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തതാണ് സോഷ്യൽ എൻവയോൺമെൻറ്റ്. സോഷ്യൽ ഫാക്ടേഴ്സും നമ്മുടെ ബിസിനസ്സിനെ എന്ത് ചെയ്യും? അഫക്റ്റ് ചെയ്യും. സോഷ്യൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിസിനസ് സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു സൊസൈറ്റിയിലാണ്. അപ്പോൾ ആ സൊസൈറ്റിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ സൊസൈറ്റിയിലുള്ള ആളുകളുടെ ജീവിത നിലവാരം എങ്ങനെയാണ്, അവരെങ്ങനെയാണ് പ്രൊഡക്റ്റൊക്കെ കൺസ്യൂം ചെയ്യുന്നത്, അവർക്ക് പർച്ചേസിങ് പവർ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൊസൈറ്റിയാണ്. സൊസൈറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ബിസിനസ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പം ബിസിനസ്സിൽ? ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ വരുന്നു, ഓണം വരുന്നു. അപ്പോൾ ഓണം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷനിൽ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ കൂപ്പൺസ് കൊടുക്കും, ഓണം ഗിഫ്റ്റുകൾ കൊടുക്കും. ഇതൊക്കെ എന്താണ്? നമ്മുടെ സൊസൈറ്റിയുമായിട്ട് ബിസിനസ് ചേർന്ന് പോകാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്ത് ചെയ്യണം? ഫോളോ ചെയ്ത് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ഫിറ്റ്നസ് പ്രോഗ്രാംസൊക്കെ പ്രൊവൈഡ് ചെയ്യുക. ഇപ്പം മിക്ക ഓർഗനൈസേഷൻസും, അതായത് ഈ രക്തദാന ക്യാമ്പുകൾ നടത്തുക, അതുപോലെ തന്നെ എന്തെങ്കിലും ചികിത്സകൾ കൊടുക്കുക, നേത്ര പരിശോധന നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബിസിനസ് ചെയ്താൽ ഈ ഫാക്ടേഴ്സ് നമ്മുടെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാരണങ്ങളായി മാറുന്നു. ഓക്കെ, ഇനിയുള്ളത് എക്കണോമിക് എൻവയോൺമെൻ്റ് ആണ്. എക്കണോമിക് എൻവയോൺമെൻറ്റ് നമ്മുടെ ബിസിനസ് മൊത്തത്തിൽ എന്താണെന്നാണ് പറയുന്നത്? ഒരു എക്കണോമിക് ആക്ടിവിറ്റി ആണെന്നാണ് പറയുന്നത്. ബിസിനസ് എന്താണ്? ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. അപ്പോൾ വേരിയസ് ടൈപ്സ് ഓഫ് ആക്ടിവിറ്റി നമ്മുടെ ബിസിനസ്സിനെ എന്ത് ചെയ്യും? അഫക്റ്റ് ചെയ്യും. ഇൻറ്റേർണലി അഫക്റ്റ് ചെയ്യും, അതുപോലെ തന്നെ എക്സ്റ്റേണലിയും അഫക്റ്റ് ചെയ്യും. അപ്പം എന്താണ്? ഒരു ലോങ് ടേം ഫണ്ടിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഷോർട്ട് ടേം ഫണ്ടിന് വേണ്ടിയാവാം, ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടുള്ള എമൗണ്ടുകൾക്ക് വേണ്ടിയാവാം. ഇങ്ങനെ ഏത് രീതിയിൽ നമ്മൾ എക്കണോമിക് സിസ്റ്റത്തെ എന്ത് ചെയ്യണം? നമ്മുടെ ബിസിനസ്സിൽ അഫക്റ്റ് ചെയ്ത് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എക്കണോമിക് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എക്കണോമിക് സിസ്റ്റം വരും. ഏതൊക്കെ ടൈപ്സ് ഓഫ് എക്കണോമിക് സിസ്റ്റം ഉണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ക്യാപിറ്റലിസം ഉണ്ട്, സോഷ്യലിസം ഉണ്ട്, മിക്സഡ് എക്കോണമി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിയുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മുടെ ഒക്യുപ്പേഷൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ നാഷണൽ ഔട്ട്പുട്ട് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, ക്യാപിറ്റൽ ഫോർമേഷൻ എങ്ങനെയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ എങ്ങനെയാണ്, ഇതൊക്കെ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്? എക്കണോമിക് എൻവയോൺമെൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. എക്കണോമിക് എൻവയോൺമെൻറ്റിൽ വരുന്ന ഫാക്ടേഴ്സാണ് നമ്മുടെ ബിസിനസ്സിനെ എന്ത് ചെയ്യുന്നുണ്ട്? അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് എക്കണോമിക് പോളിസീസാണ്. എക്കണോമിക് പോളിസീസ് ഏതൊക്കെയാണ്? ഇൻഡസ്ട്രിയൽ പോളിസീസ് ഉണ്ട്, ഫിസ്കൽ പോളിസീസ് ഉണ്ട്, മോണിറ്ററി പോളിസീസ് ഉണ്ട്, എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസീസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി പഠിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള പോളിസീസും നമ്മുടെ ബിസിനസ്സിനെ എന്ത് ചെയ്യും? അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എക്കണോമി ഇൻഡീസസ് ഏതൊക്കെയാണ്? ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്, പെർ ക്യാപിറ്റ ഇൻകം. ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റും പെർ ക്യാപിറ്റ ഇൻകം എന്തുവാണെന്നും, അതുപോലെ സേവിങ്സ് എന്തുവാണെന്നും, ഇൻവെസ്റ്റ്മെൻറ്റ് എന്തുവാണെന്നും, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പഠിച്ച പല കാര്യങ്ങളും ഇപ്പം നിങ്ങൾ പ്ലസ് വണ്ണിൽ ഒരു ചാപ്റ്റർ ഇനി എന്തായിട്ട് ഒരു ടെസ്റ്റായിട്ട് പഠിക്കാം. ഓക്കെ, ഒരു ചാപ്റ്റർ ഒരു ടെസ്റ്റായിട്ട് പഠിക്കുക. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്. കുറച്ച് നിങ്ങൾ പഠിച്ചു വെച്ചിരുന്ന കാര്യങ്ങളെ കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുമായിട്ടാണ് എക്കണോമിക് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഇനി ടെക്നിക്കൽ ഓർ ടെക്നോളജിക്കൽ എൻവയോൺമെൻറ്റ്. ടെക്നിക്കൽ എൻവയോൺമെൻറ്റിൽ അല്ലെങ്കിൽ ടെക്നോളജിക്കൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുമ്പം നമ്മുടെ ബിസിനസ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇപ്പോൾ എന്താണ് നിലനിന്ന് പോകുന്നത് തന്നെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും? ടെക്നോളജിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ തന്നെ എന്ത് ചെയ്ത് മാറി? എന്തെങ്ങനെ മാറി? നമ്മൾ സ്കൂളുകളിൽ പോയി പഠിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളായിട്ട് എന്ത് ചെയ്യുന്നു? ക്ലാസ്സുകൾ കേൾക്കുന്നു. അതെന്താണ്? ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് കൊണ്ടാണ്.
ഇങ്ങനെ ഒരു ടെക്നോളജി ഡെവലപ്മെൻറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ പഠിച്ചേനെ? നമുക്ക് കോളേജുകളിലോ സ്കൂളിലോ പോകാനും കഴിയുന്നില്ല, നമുക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാനുള്ള സേവനങ്ങളൊന്നും തന്നെയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റാതെ ആയേനെ. പക്ഷേ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ടെക്നോളജിയിലൂടെ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ക്ലാസ്സുകൾ കാണാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ. ബിസിനസ്സിൻ്റെ ഓരോ കാര്യങ്ങൾക്കും ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം വഹിക്കുന്നുണ്ട്. ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്, അതായത് എന്താ, നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ സപ്ലയേഴ്സുമായിട്ട് ബന്ധപ്പെടാം, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് ബന്ധപ്പെടാം, ഇതെല്ലാം നമ്മുടെ ടെക്നോളജിയുടെ സഹായത്തോടായിരിക്കും. അപ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ്, റേറ്റ് ഓഫ് ടെക്നോളജിക്കൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഗുഡ്സ് ആൻഡ് സർവീസസ് അപ്രോച്ച് എങ്ങനെയാണ്, ന്യൂ പ്രോസസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ് എങ്ങനെയാണ്, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സിസ്റ്റം എങ്ങനെയാണ്, ഇതെല്ലാം നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി പഠിക്കുന്നത് പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റിന് ലാസ്റ്റ്. പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് നമ്മുടെ ബിസിനസ്സിനെ എന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്, ഇപ്പം നമുക്ക് 5 വർഷം കൂടിയിരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ തീരുമാനിക്കുന്ന രീതിയിൽ ഒരു ബിസിനസ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ അവരൊരു പോളിസി കൊണ്ടുവന്നു, ആ പോളിസി അനുസരിച്ചായിരിക്കും ഇപ്പം ബിസിനസ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് 5 വർഷം കഴിയുമ്പോൾ പുതിയൊരു രാഷ്ട്രീയക്കാരൻ അല്ലെ പുതിയൊരു എന്താണ് പൊളിറ്റിക്കൽ പാർട്ടി വരികയാണെങ്കിൽ ഇവർക്ക് ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റണമെന്ന് താല്പര്യം വരും. അപ്പം ഇവരെന്ത് ചെയ്യുന്നു, പുതിയൊരു സിസ്റ്റം കൊണ്ടുവരുന്നു. ഇതും എന്തിനെ അഫക്റ്റ് ചെയ്യും, ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ പൊളിറ്റിക്കൽ ഫാക്ടേഴ്സും എന്തിനെ അഫക്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്, ബിസിനസ് എൻവയോൺമെൻറ്റിനെ അഫക്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അതായത് എന്താണ്, ബിസിനസ്സിനുള്ളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, പോളിസീസ്, റൂൾസ്, ഗവൺമെൻറ് പുതിയ റൂൾസുകൾ കൊണ്ടുവരിക, പോളിസീസ് കൊണ്ടുവരിക, ഇപ്പം വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇങ്ങനെ ചെയ്യണം, പൊല്യൂഷൻ കൺട്രോൾ ഇങ്ങനെ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കൽ പാർട്ടീസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സിസ്റ്റമായിരിക്കും കൊണ്ടുവരുന്നത്. ഇതും ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. ഇത്രയാണ് നമുക്ക് ബിസിനസ് എൻവയോൺമെൻറ്റ് അനാലിസിസിൽ പഠിക്കാനുള്ളത്. ബിസിനസ് എൻവയോൺമെൻറ്റ് അനാലിസിസ് എന്താണ്, അതുപോലെ തന്നെ ബിസിനസ് എൻവയോൺമെൻറ്റ് അനാലിസിസ് എന്തൊക്കെ ഡയമെൻഷൻസ് അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്സ് ഓഫ് ബിസിനസ് എൻവയോൺമെൻ്റ് ആണ് ഉള്ളത്. അപ്പോൾ 7 പോയിൻറ്റുകളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ എക്കണോമിക്കല്, സോഷ്യല്, പൊളിറ്റിക്കല്, ലീഗല്, ടെക്നോളജിക്കല് അത്ര എഴുതുക, ദെൻ ഫിസിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ എഴുതുക. അപ്പോൾ ആദ്യത്തെ 5 എണ്ണമാണ് ഇമ്പോർട്ടൻ്റ്. എല്ലാ ടെസ്റ്റിലും കാണാൻ കഴിയുന്നത് ആദ്യത്തെ 5 പോയിൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഓർഡറിൽ നിങ്ങൾ എഴുതി പോവുക, ദെൻ ഫിസിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ എൻവയോൺമെൻ്റ് കൂടി നിങ്ങൾ എഴുതുക. ഇത്രയാണ് ഇതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ബാക്കി പോർഷൻസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. താങ്ക് യു.